കാമം, ക്രോധം, ലോഭം ഇവ മൂന്നുമാണ് ഒരു മനുഷ്യനെ നാശത്തിലേക്ക് എത്തിക്കുന്ന പ്രധാനമായ വാതിലുകൾ. ഏവർക്കും നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷജിത് നടുവിൽ. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കാതിരിക്കുക. പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ബെൽ ബട്ടൺ അമർത്തുക. ഒരു മനുഷ്യൻ നാശത്തിലേക്ക് എത്തിച്ചേരാനുള്ള 3 കാരണങ്ങളുണ്ട്. അവ മൂന്നും ഒരു സ്വഭാവമാണ്. കാമം, ക്രോധം, ലോഭം ഈ മൂന്നുമാണ് ഒരു മനുഷ്യനെ നാശത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. കാമം എന്ന വാക്കിനർത്ഥം സ്ത്രീ ചിന്തകൾ മാത്രമാണ് എന്ന് ധരിച്ചുവെങ്കിൽ തെറ്റാണ്. മനുഷ്യന്റെ ഭൗതികതയോടുള്ള ആസക്തിയാണ്, ഭൗതിക സുഖം നേടാനുള്ള ആഗ്രഹമാണ് കാമം എന്ന വാക്കിന്റെ അർത്ഥം. ഭൗതിക സുഖം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മനുഷ്യന് ലഭിക്കുന്ന കീർത്തി, പ്രശസ്തി, പണം, പദവി, അതിനേക്കാൾ ഉപരി സ്ത്രീ സങ്കല്പങ്ങൾ. ഒരു മനുഷ്യന് ജീവിതത്തിൽ ആനന്ദവും സുഖവും നൽകുന്നത് എന്തൊക്കെയാണോ അതൊക്കെയാണ് ആ മനുഷ്യനെ സംബന്ധിച്ച് ഭൗതിക സുഖങ്ങളുള്ളത്. ഇത്തരത്തിലുള്ള ഭൗതിക സുഖങ്ങളോട് ഒരു മനുഷ്യന് തോന്നുന്ന ആസക്തിയാണ് അവന്റെ നാശത്തിലേക്ക് അവനെ എത്തിച്ചേരുന്നത്. ഇത്തരം സുഖം നേടുന്നതിന് വേണ്ടി, ഇത്തരം അനുഭവങ്ങൾ പങ്കിടുന്നതിന് വേണ്ടി അവൻ മര്യാദകൾ ലംഘിക്കും. അവയോരോന്നും, അത്തരത്തിലുള്ള അവന്റെ ഓരോ പ്രവൃത്തികളും അവനെ നാശത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ നാശത്തിലേക്കുള്ള ആദ്യ പടിവാതിൽ കാമമാണ് എന്ന് പറയുന്നത്. പിന്നീടുള്ള 2 സ്വഭാവങ്ങൾ, അത് ക്രോധവും ലോഭവുമാണ്. ഇവ രണ്ടും കാമത്തിന്റെ അനുയായികളാണ്. കാമം എന്ന സങ്കല്പത്തിൽ നാം ഒരു ഭൗതിക സുഖത്തെ, ഭൗതിക സാഹചര്യത്തെ, ഭൗതികമായ ആവശ്യത്തെ നാം ആഗ്രഹിക്കുന്നു. അത് ലഭിക്കാതിരിക്കുന്ന സമയത്ത് നമ്മിൽ ഉണ്ടാകുന്ന വികാരമാണ് ക്രോധം എന്നത്. മനുഷ്യനെ ഏറ്റവും നാശോന്മുഖമാക്കി തീർക്കുന്ന ഏറ്റവും മോശമായ ഒരു വികാരവും ക്രോധം തന്നെയാണ്. ഭഗവത്ഗീതയിൽ പോലും ശ്രീകൃഷ്ണാവതാരം അർജുനനോട് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് ക്രോധത്തെ എന്തുകൊണ്ട് നിയന്ത്രിക്കണം എന്ന്. അത്രമാത്രം അപകടകരമായ വികാരം ഒരു മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കും. നാം ആഗ്രഹിച്ച ഒരു ഭൗതിക സുഖം അത് ലഭിക്കാതെ വരുന്ന സമയത്ത് നമ്മിൽ എത്തിച്ചേരുന്ന വികാരം കൂടിയാണ് ക്രോധം എന്നുള്ളത്. നാം ആഗ്രഹിച്ച് നേടാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ അവ നമ്മെ ക്രോധത്തിലേക്ക് എത്തിക്കും. അതോടുകൂടി നാം അല്ലാതാകും. നമ്മുടെ സമനിലകൾ തെറ്റും. നാം മര്യാദകൾ ലംഘിക്കും. നാം മറ്റുള്ളവരോട് എന്ത് പറയുന്നു എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അവയോരോന്നും നമ്മെ നയിക്കുന്നത് നാശത്തിലേക്കായിരിക്കും. അതുകൊണ്ടാണത്രേ അത് നാശത്തിലേക്കുള്ള 2ാമത്തെ പടിവാതിലായി ഏവരും സൂചിപ്പിച്ചത്. നാം ആഗ്രഹിച്ച സുഖം അല്ലെങ്കിൽ നാം ആഗ്രഹിച്ച ഭൗതികത നമുക്ക് ലഭിച്ചു, നമുക്കതിന്റെ ആനന്ദം ലഭിക്കാൻ സാധിച്ചു എന്ന് വിചാരിക്കുക. അവിടെയാണ് 3ാമത്തെ പ്രധാനമായ വാതിൽ കടന്നു വരുന്നത്. അതിന്റെ പേരത്രേ ലോഭം എന്നത്. നാം ആഗ്രഹിച്ച പണം നമ്മുടെ കൈകളിൽ എത്തുമ്പോൾ നാം അറിയാതെ ഒന്നുകൂടി ആഗ്രഹിക്കും, പോരാ എന്ന്. ഇനിയും വേണമെന്ന ചിന്ത നമ്മെ അലട്ടും. നാം ആഗ്രഹിച്ചത് പദവിയിലേക്ക് നാം എത്തിച്ചേർന്നു എന്ന് വിചാരിക്കുക. അവിടെ എത്തുമ്പോൾ നാം പിന്നീട് വീണ്ടും ആഗ്രഹിക്കും, ഇതിനേക്കാൾ ഉയർന്ന പദവിയിലേക്ക് എത്തണം. നമുക്ക് ആഗ്രഹിച്ചിരിക്കുന്ന എല്ലാ സ്ഥാനമാനങ്ങളും നമ്മൾ ലഭിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നാം ചിന്തിക്കും, ഇതിനപ്പുറത്തുള്ള ഒരു സ്ഥാനമാനത്തേക്ക് നാം ഓരോരുത്തരും എത്തിച്ചേരണമെന്ന്. നമുക്ക് ആവശ്യത്തിലധികം കീർത്തി ലഭിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നാം ആഗ്രഹിക്കും, ഇതിനേക്കാൾ കൂടുതൽ കീർത്തി നാം നേടണമെന്ന്. ഇത്തരത്തിലുള്ള എല്ലാ ആവശ്യങ്ങൾ നാം സ്വായത്തമാക്കുമ്പോഴും അതിൽ നിന്ന് ഉയരാനും അതോടൊപ്പം തന്നെ പോരാ ഇനിയും വേണമെന്ന ചിന്ത നമ്മുടെ മനസ്സുകളെ വല്ലാതെ അലട്ടുകയും അത് ലോഭം എന്ന വികാരത്തിലേക്ക് നാം കടന്നു വരും. അതിനുവേണ്ടി നാം മര്യാദകൾ ലംഘിക്കുന്നു, നാം വഴിവിട്ട ജീവിതങ്ങൾ നയിക്കുന്നു. അതോടുകൂടി നമ്മുടെ ജീവിതം, നമ്മുടെ മനുഷ്യനാകുന്ന ഒരു മനുഷ്യന്റെ ജീവിതം നാശത്തിലേക്ക് എത്തിച്ചേരും. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവനിൽ ഉണ്ടാകുന്ന കാമത്തെയും ക്രോധത്തെയും ലോഭത്തെയും നിയന്ത്രിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അവൻ ആഗ്രഹിക്കുന്ന ജീവിത വിജയം നേടാൻ സാധിക്കും. കാമവും ക്രോധവും ലോഭവും നമുക്ക് ആവശ്യമാണ്. പക്ഷെ അതിനെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ അളവിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായ അളവിലേക്ക് അതിനെ നിലനിർത്തുവാൻ സാധിക്കുകയും നിയന്ത്രിച്ചു നിർത്തുവാൻ സാധിക്കുമ്പോൾ മാത്രമാണ് നമുക്കതിനെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുക. അതുകൊണ്ടാണ് കാമം, ക്രോധം, ലോഭം ഇവ മൂന്നും ഒരു മനുഷ്യന്റെ നാശത്തിലേക്കുള്ള വാതിലുകളാണ്, നരകത്തിലേക്കുള്ള വാതിലുകളാണ് എന്ന് നമ്മെ ആചാര്യന്മാർ പഠിപ്പിച്ചത്. ഏവർക്കും നന്ദി, നമസ്കാരം.